പുറത്ത് തകർത്തു പെയ്യുന്ന മഴ പുരപ്പുറത്ത് താളം പിടിക്കുമ്പോൾ പുതപ്പ് വലിച്ചു മൂടി ചുരുണ്ടുകിടക്കാൻ കൊതിച്ച നമ്മൾ പാതി തുറന്ന ചില്ലുജാലകത്തിനുള്ളിലൂടെ മഴയുടെ നിറവും മണവും കൊതിയോടെയാണ് ആസ്വദിച്ചിരുന്നത്. വർഷക്കാലത്ത് രാവിലെയും വൈകിട്ടും ഒട്ടും സമയം തെറ്റാതെ വീടിനരികിലും പള്ളിക്കൂട വരാന്തകളിലും പമ്മി നിന്ന മഴയെ സ്കൂൾ തുറപ്പിനൊപ്പം കിട്ടിയ പുത്തനുടുപ്പിനെയും പുസ്തകങ്ങളെയും നനയ്ക്കാനെത്തുന്നവൾ എന്ന പരിഭവത്തോടെയാണ് കണ്ടിരുന്നത്. മഴ നനഞ്ഞ് തണുത്തു മരവിച്ച് വീട്ടിലെത്തുമ്പോൾ ചൂടുള്ള കാപ്പിയോ ചായയോ കഴിച്ച് മരങ്ങൾ പെയ്യുന്നത് നോക്കി ഇറയത്തിരിക്കുന്ന ഓർമ്മ നമ്മൾ മലയാളികൾക്ക് മാത്രം സ്വന്തമാണ്. ഉണക്കക്കപ്പ വേവിച്ച് കാന്താരിമുളക് ഉടച്ച് കട്ടൻ ചായയ്ക്കൊപ്പം കഴിക്കുന്ന മഴക്കാലം നമുക്ക് ജീവിതത്തിൻ്റെ നേർക്കാഴ്ച കൂടിയാണ്. മഴക്കാലം എല്ലാറ്റിനെയും തീവ്രമാക്കുന്നു. മഴക്കാലത്ത് കഴിച്ച കഞ്ഞിയുടെയും പുഴുക്കിൻ്റെയും സ്വാദ് മറ്റേതൊരു കാലത്തിന് നൽകാനാകും? സുഖവും സുഖത്തേക്കാളേറെ ദുഃഖവുമായിരുന്നു മഴ. ദാരിദ്ര്യം, പകർച്ചവ്യാധികൾ, വെള്ളപ്പൊക്കത്താലുള്ള വീടുമാറലുകൾ, നിലയ്ക്കാത്ത ചോർച്ച, മരണം എന്നു തുടങ്ങുന്നവ മഴക്കാലത്ത് വിരുന്നിനെത്തിക്കൊണ്ടിരുന്നു. വീഴാറായതിനെയൊക്കെ മഴ വീഴ്ത്തി. കാത്തുവെക്കുന്ന ചക്കക്കുരുവും ചക്കയും ഉപ്പിലിട്ട മാങ്ങയുമൊക്കെയായിരുന്നു മഴക്കാലത്ത് നമ്മൾ ആഹാരമാക്കിയിരുന്നത്. സ്വപ്നങ്ങൾ കാണുകയും ഒപ്പം ശപിക്കുകയും കൂടി ചെയ്യുന്ന വാക്കുകൂടിയാണ് മഴ. മഴ കൂടുതലായാൽ കുറ്റം, മഴ പെയ്യാതിരുന്നാൽ കുറ്റം. പുഴകൾ നിറഞ്ഞൊഴുകുന്നത്, പാടം നിറയെ വെള്ളം വന്നു നിറയുന്നത്, പാടവരമ്പത്ത് കൊറ്റികൾ തപസിരിക്കുന്നത്, തോട്ടിറമ്പിലൂടെ മത്സ്യങ്ങൾ തെന്നി ഒഴുകുന്നത്, പുഴ മത്സ്യത്തെ പിടിക്കുവാൻ വലയും പെട്രോമാക്സുമായി ഇരുട്ടിൻ്റെ മറവിൽ കാത്തിരിക്കുന്നത്, പറമ്പിൽ മണ്ണിരകൾ പെരുകുന്നത്, എങ്ങും പച്ചപ്പ് നിറയുന്നത്. ചൊരിയുന്ന മഴയത്ത് ഒരു മൂളിപ്പാട്ടുമായി തനിയെ നടക്കാറുള്ളത്, വീശിയടിച്ച കാറ്റിൽ വീഴുന്ന മാമ്പഴങ്ങൾ പെറുക്കാനോടുന്നത്, പുസ്തകത്തിലെ പേജുകൾ കീറി കളിവഞ്ചിയുണ്ടാക്കിയത്, അങ്ങനെ അങ്ങനെ മഴയ്ക്കൊപ്പം വിരുന്നിനെത്തിയ സുഖമുള്ള ഓർമ്മകൾ ഒത്തിരിയായിരുന്നു. ആകാശത്ത് കാർമേഘം ഇരുണ്ടുകൂടുമ്പോൾ
എവിടെ നിന്നെന്നറിയില്ല, ചില ഓർമ്മകൾ കടലാസ് തോണി പോലെ മനസ്സിലേക്ക് ഒഴുകിയെത്താറുണ്ട്. പെയ്തൊഴിയുന്ന മഴയ്ക്കൊപ്പം ആ ഓർമ്മകളും ഒഴുകി അകന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാറുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അതൊരിക്കലും നടക്കാറില്ല. പ്രണയിക്കുന്നവർക്ക് മഴ പ്രണയിനിയെ പോലെയാണ്. പ്രണയം നഷ്ടമായവർക്ക് അവളൊരു കണ്ണീർക്കണം പോലെയുമാണ്. പുതുമഴയുടെ പെയ്ത്തിൽ പൂക്കുന്ന മണ്ണിനൊരു ഗന്ധമുണ്ട്. മഴയുടേതെന്നോ മണ്ണിൻ്റേതെന്നോ വേർതിരിക്കാനാകാത്ത ഒരു ഗന്ധം. തോരാത്ത മഴയിൽ വീണ്ടും വീണ്ടും ഓർമ്മകൾ കിളിർക്കുകയാണ്. ഓരോ വാക്കിലും മഴ നിന്ന് പെയ്യുന്നു. ഓരോ മഴയ്ക്കും ഓരോ ഭാവമാണ്. അതറിയണമെങ്കിൽ മഴ കൊണ്ടേ തീരൂ. എഴുതിയാലൊടുങ്ങാത്ത മഴയുടെ നനയിൽ നാം കുതിരുമ്പോൾ, മഴ നനഞ്ഞ് മഴ രുചിച്ച് മഴയറിഞ്ഞ് മഴ കൊണ്ട് മഴയായി മാറുന്ന ജീവിതത്തെക്കുറിച്ച് നാം ഏറെ ചിന്തിച്ചു പോകും.